വിഷമം എന്നാലും തീറ്റയല്ലേ രാവിലെ കിട്ടിയ ആരോ വേണ്ട വാഴയ്ക്ക് റോഡ് സൈഡിൽ കൊണ്ടിട്ടിട്ട് അടുത്ത വീട്ടിലെ ചേച്ചി എടുത്തു തന്നതാ. എൻ്റെ പൊന്നു ആരോ കൊണ്ട് കളഞ്ഞതാ. നമ്മുടെ പാറു ഒരെണ്ണത്തിനെ പിടിച്ച് കൊന്നത് പറയുന്നത്. അപ്പം അടുത്ത വീട്ടിലെ ചേച്ചി എടുത്തു വെച്ചു. അപ്പം ഇന്നലെ ജോലിക്ക് വന്നിട്ട് കുറേ ഞാൻ തപ്പി കിട്ടിയില്ല. അപ്പം അടുത്ത വീട്ടിലെ ചേച്ചി രാവിലെ വിളിച്ചു തന്ന പ്രാങ്കുട്ടിലായിരുന്നു. അപ്പം പോയി എടുത്തോണ്ട് വന്നു. നല്ല രസമില്ലേ കാണാൻ? ഇതൊക്കെ എങ്ങനെ നാട്ടുകാർക്ക് കളയാൻ തോന്നുന്നു, ആൾക്കാർക്ക് കളയാൻ തോന്നുന്നു, അതെനിക്കിപ്പോൾ അറിയാത്തത്.